കാണാൻ നല്ല ഭംഗിയുള്ള എന്നാൽ വളരെ ചെറുതുമായ ഒരു ടൈം പീസാണിത്. കൂടുതൽ ടെക് വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചാനൽ അപ്ഡേറ്റ്സ് അപ്പോൾ തന്നെ അറിയാനായി ബെൽ ഐക്കണിലൂടെ ക്ലിക്ക് ചെയ്യൂ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം ആമസോണിൽ നിന്ന് ഓൺലൈൻ മേടിച്ച ഒരു ടൈം പീസ് ക്ലോക്കാണ് അൺബോക്സ് ചെയ്യുന്നത്. നമുക്ക് ഈ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അത് ഞാനിവിടെ ഈ ബോക്സ് കട്ട് ചെയ്യുകയാണ്. ഈ ബോക്സ് കട്ട് ചെയ്ത ശേഷം നമുക്ക് നോക്കാം എന്തൊക്കെ ഉള്ളതെന്ന്. ഇതിലൊരു ബില്ലുണ്ട്. ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ്. അപ്പോൾ നല്ലൊരു പാക്കിംഗ് അല്ല, അതിന് കുഴപ്പമില്ല. നമുക്ക് ബില്ലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ആമസോൺ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ ഇപ്പോൾ 315 രൂപയാണ് ഇന്നത്തെ ആമസോൺ റേറ്റ്. ഇതിൻ്റെ ഇത് മാറ്റി വെക്കാം. നമുക്കിന്ന് പൊട്ടിച്ച് നോക്കാം. അത് ഇതാണ് നമ്മളെ പ്രോഡക്റ്റ്. ഇത് TBB-137 എന്ന മോഡലാണ് ഈ ടൈം പീസ്. ഓർബാറ്റിൻ്റെ എൻ്റെ കമ്പനി ഓർബാറ്റ് എന്ന കമ്പനിയാണ്. ഇതിൽ വേറെ ഇതിൽ ഫീച്ചേഴ്സൊക്കെ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ബ്ലാക്ക് കളറാണ്. വില ഇവിടെ ചുരുണ്ടി കളഞ്ഞിരിക്കുകയാണ്. ഓക്കെ, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതൊരു പ്ലാസ്റ്റിക് കവറിലാണ് നമ്മുടെ ടൈം പീസ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ടൈം പീസ്. കാണാൻ നല്ല ഭംഗിയുള്ള എന്നാൽ വളരെ ചെറുതുമായ ഒരു ടൈം പീസാണിത്. നമുക്കിത് തുറന്ന് നോക്കാം. ബാറ്ററി, ഇതിലൊരു കമ്പനി തന്നെ ഒരു ബാറ്ററി നമുക്ക് തന്നിട്ടുണ്ട്. അത് പേപ്പർ വെച്ച് ക്ലോസ് ചെയ്തേക്കാണ്. ജസ്റ്റ് ഓപ്പൺ ആക്കിയെടുക്കാം. പക്ഷെ നമുക്ക് ഈ ബാറ്ററി ഇതിലോട്ട് ഇൻസേർട്ട് ചെയ്യാം. ഓക്കെ, റണ്ണിങ് ആണ്. നമുക്കിതിൽ ടൈം സെറ്റ് ചെയ്യാം. ടൈം സെറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്, ഈ നോബിലാണ്. ഈ നോബ് നോർമലി ഇത് താന്നായിരിക്കും ഇരിക്കുക. ജസ്റ്റ് അതിൽ തിരിച്ചു കഴിഞ്ഞാൽ അലാറം സെറ്റ് ചെയ്യാനുള്ള സൂചി ഒന്നും തിരിയുന്നത് നമുക്ക് കാണാൻ കഴിയും. എത്രയാണ് അലാറം സെറ്റ് ചെയ്യേണ്ടത്? 2 മണിയാണെങ്കിൽ 2 മണി സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ടൈം ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ നോബ് മേലോട്ട് വലിക്കണം. ജസ്റ്റ് ഇതുപോലെ വലിക്കുക. ഇപ്പോൾ കാണാൻ കഴിയും, ഇതിപ്പോൾ പൊങ്ങിയിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ തിരിക്കുകയാണെങ്കിൽ ടൈം നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. ഇനി അലാറം സെറ്റ് ചെയ്യുന്നതിന് ആദ്യം ഈ സ്വിച്ച് മേലോട്ട് ഓപ്പൺ ആക്കി വെക്കണം. എന്നിട്ട് നമുക്ക് സ്വിച്ച് ഒന്ന് കറക്റ്റ് നോക്കാം. ആദ്യം ചെറിയ സൗണ്ടിലായിരിക്കും അടിക്കുക. ഏകദേശം 5 ബെല്ല് ചെറിയ സൗണ്ടിലാക്കി അടിക്കുക. ശേഷമായിരിക്കും സൗണ്ട് കൂടി വരുന്നത്. കമ്പനി പറയുന്നത് 5 മിനിറ്റോളം ഈ സൗണ്ട് ഉണ്ടാവും എന്ന് പറയുന്നത്. വളരെ ചെറുതും എന്നാൽ കാഴ്ച നല്ല ഭംഗിയുമുള്ള ഒരു ടൈം പീസാണിത്. നിങ്ങൾക്ക് ഈ ടൈം പീസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ആമസോണിൽ ഇത് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്.